ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജമൈക്കൻ ഫ്രാഗ്മെന്റ് എന്ന ഒരു ചാപ്റ്ററിലുള്ള എസ്സേയിലുള്ള എസ്സേ ക്വസ്റ്റ്യൻസുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എ എൻ ഹെൻഡ്രിക്സ് ആണ് അത് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ പാരഗ്രാഫ് ക്വസ്റ്റ്യനും സെന്റൻസ് ക്വസ്റ്റ്യനും ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ പോയിട്ട് കാണാട്ടോ. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. ഓൾ ഹ്യൂമൻ ബീങ്സ് ആർ ബോൺ ഫ്രീ ആൻഡ് ഈക്വൽ ഇൻ ഡിഗ്നിറ്റി ആൻഡ് റൈറ്റ്സ് കമൻ ഓൺ ദ ബേസിസ് ഓഫ് ജമൈക്കൻ ഫ്രാഗ്മെന്റ്. അതായത് എല്ലാ മനുഷ്യർക്കും എന്തുണ്ട്, സ്വാതന്ത്ര്യം വേണം, ഇക്വാലിറ്റി വേണം, അതുപോലെ എല്ലാ അവകാശങ്ങളും വേണം. അപ്പോൾ ഈ ഒരു ജമൈക്കൻ ഫ്രാഗ്മെന്റിൻ്റെ ബേസ് ചെയ്തുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ എഴുതാനാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എഴുതുക, ഓൾ ഹ്യൂമൻ ബീങ്സ് ആർ ബോൺ ഫ്രീ ആൻഡ് ഈക്വൽ ഇൻ ഡിഗ്നിറ്റി ആൻഡ് റൈറ്റ്സ്. എല്ലാവർക്കും എന്താണ് അത് വേണം, അതിനവകാശപ്പെട്ടവരാണ് എന്നാണ്. ദേ ആർ എൻഡോർഡ് വിത്ത് റീസൺ ആൻഡ് കോൺഷ്യൻ ആൻഡ് ഷുഡ് ആക്ട് ടുവാർഡ്സ് വൺ അനദർ ഇൻ സ്പിരിറ്റ് ഓഫ് എ ബ്രദർഹുഡ്. അവർ എൻഡോ ചെയ്യപ്പെട്ടതാണ്. എന്തുകൊണ്ടൊക്കെ? റീസൺസ് ആൻഡ് കോൺഷ്യൻസ്. കോൺഷ്യൻസ് എന്ന് പറഞ്ഞാൽ മനസാക്ഷി എന്നൊക്കെയാണ്. ആൻഡ് ഷുഡ് ആക്ട് ടുവാർഡ്സ് വൺ അനദർ ഇൻ സ്പിരിറ്റ് ഓഫ് ബ്രദർഹുഡ്. അപ്പോൾ മറ്റുള്ള നമ്മുടെ ബ്രദർഹുഡിൻ്റെ ആ ഒരു ഇതിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആക്ട് ചെയ്യണം. അവർക്കെതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ ആക്ട് ചെയ്യണം എന്നാണ്. ദിസ് ഈസ് ദ ഡിക്ലറേഷൻ ഓഫ് ദ ഹ്യൂമൻ റൈറ്റ്സ് ബൈ ദ യുണൈറ്റഡ് നേഷൻ. അപ്പോൾ ഇതാണ് നമ്മുടെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഡിക്ലറേഷൻ ഓഫ് ദ ഹ്യൂമൻ റൈറ്റ്സ് കേട്ടോ. ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഡിക്ലറേഷനാണ് ഇത് യുണൈറ്റഡ് നേഷനിലുള്ള കേട്ടോ. അപ്പോൾ എന്താണ് അത്? ദേ ആർ എൻഡോവർഡ് വിത്ത് റീസൺ ആൻഡ് കോൺഷ്യൻസ് ആൻഡ് ഷുഡ് ആക്ട് ടുവാർഡ്സ് വൺ അനദർ ഇൻ എ സ്പിരിറ്റ് ഓഫ് ബ്രദർഹുഡ് എന്നാണ് കേട്ടോ. പിന്നെ വി ഫൈൻഡ് ദാറ്റ് പ്രിൻസിപ്പിൾ ഈസ് നോട്ട് പ്രാക്ടീസഡ് ബൈ മെനി കൺട്രീസ്. അതായത് ഇതൊന്നും ഒരു കൺട്രീസും പ്രാക്ടീസ് ചെയ്യുന്നില്ല, ഒരുപാട് കൺട്രീസുകൾ. ഇൻ ഇന്ത്യ ലീഗലി വി ആർ ഈക്വൽ. ഇന്ത്യയിൽ നമ്മൾ ശരിക്കും നിയമപരമായിട്ട് ഈക്വൽ ആണ് എന്നാണ് പറയുന്നത്. ബട്ട് മെനി അപ്പർ കാസ്റ്റ് പീപ്പിൾ മെ നോട്ട് ഷെയർ എ മീൽ വിത്ത് സ്കെഡ്യൂൾഡ് കാസ്റ്റ് മെൻ. അപ്പം ഇപ്പോൾ ഒരു അപ്പർ ക്ലാസ് ആയിട്ടുള്ള മേന് ഒരു ലോവർ കാസ്റ്റ് ആയിട്ടുള്ള മേൻ്റെ കൂടെ ഭക്ഷണം ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അവർ അങ്ങനെ ചെയ്യില്ല. അവർ എന്താണ് അത് അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാസ്റ്റ് ഡിസ്റ്റിങ്ഷൻ ആർ അബോളിഷ്ഡ് ഓൺ പേപ്പർ ബട്ട് ഇൻ ദ മൈൻഡ്സ് ഓഫ് പീപ്പിൾ സച്ച് എ ഡിസ്റ്റിങ്ഷൻ ആർ സ്റ്റിൽ ഹിയർ. അപ്പോൾ നമ്മൾ ലീഗലി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈക്വലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കാസ്റ്റ് ഡിസ്റ്റിങ്ഷൻ പേപ്പറിൽ മാത്രമേ എൻഡ് ആയിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ജനങ്ങളുടെ മനസ്സിൽ, മൈൻഡിൽ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട് എന്നാണ് കേട്ടോ. പിന്നെ പറയുന്നത് റാസിസത്തിനെ കുറിച്ചിട്ടാണ്. റാസിസം ഈസ് എ മേജർ പ്രോബ്ലം ഓഫ് ദി പ്രസൻറ്റ് ഡേ വേൾഡ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ ഒരു വേൾഡിലുള്ള മേജറായിട്ടുള്ളൊരു പ്രോബ്ലമാണ് റാസിസം, വർണ്ണവിവേചനം എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് എ ഫാക്ട് ദാറ്റ് ദ ബ്ലാക്ക് സ്കിന്നഡ് ആൻഡ് ബ്രൗൺ സ്കിന്നഡ് പീപ്പിൾ ആർ ഡിസ്ക്രിമിനേറ്റഡ് ഇൻ ദ മോസ്റ്റ് കോണ്ടിനെൻസ്. അപ്പോൾ ഒരുപാട് കോണ്ടിനെൻസുകളിൽ, ഓൾമോസ്റ്റ് എവറി കോണ്ടിനെൻസിലും ബ്ലാക്കും ബ്രൗൺ ആയിട്ടുള്ള സ്കിന്നായിട്ടുള്ള ആളുകളെ നമ്മൾ എന്ത് ചെയ്യും, ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയാണല്ലേ. അതേപോലെ തന്നെ ദർ ആർ മിത്സ് ഓഫ് വൈറ്റ് സുപ്രീമസി. അപ്പം ഇങ്ങനത്തെ ഒരു മിത്ത് തന്നെയുണ്ട്. ഇപ്പോൾ വൈറ്റാണ് സുപ്രീം അതോറിറ്റി, വൈറ്റിനാണ് എന്നുള്ള ഒരു മിത്ത് തന്നെ ഉണ്ട്. ദിസ് സുപ്രീമസി ലെജിറ്റിമൈസസ് ദെയർ പാറ്റേൺസ് ആൻഡ് വേ ഓഫ് ലൈഫ് ആസ് ദ ബാ. അപ്പോൾ ഈ ഒരു കാര്യം അവർക്ക് എന്താണ് ഒന്നുകൂടി സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുകയാണ്, അവരെ ഒന്നുകൂടി കറേജ് ചെയ്യിപ്പിക്കുകയാണ്. ഓക്കെ. പിന്നെ ദ ആഫ്രിക്കൻസ്, ഏഷ്യൻസ്, ആഫ്രിക്കൻ അമേരിക്കൻസ്, ഹിസ്പാനിക്സ്, അറബ്സ് ആൻഡ് ദ നേറ്റീവ് പോപ്പുലേഷൻ ആർ സപ്പോസഡ് ടു ബി നോട്ട് ആസ് ഗുഡ് ആസ് ദ വൈറ്റ്. അപ്പോൾ ഇവരൊക്കെ എന്താണ് വൈറ്റിൻ്റെ അത്രയ്ക്ക് ഗുഡല്ല എന്നാണ്, ഇൻഫീരിയർ ആണ് എന്നാണ് ഇവരുടെയൊക്കെ ധാരണ, ആരുടെ വൈറ്റിൻ്റെ ധാരണ. ഹവവർ തിങ്സ് ആർ ചേഞ്ചിങ് ഫോർ ദ ബെറ്റർ ആൻഡ് വി നോ ഫൈൻഡ് എ ലോട്ട് ഓഫ് ഇൻ്റർ കൾച്ചറൽ മാരേജ്. പക്ഷേ ഇപ്പം അങ്ങനെ ഡിഫറൻസുകൾ ഉണ്ടായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കൾച്ചർ ഡിഫറെൻറ്റ് കൾച്ചേഴ്സിൽ നിന്നൊക്കെ മാരേജ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ആ ഒരു ജമൈക്കൻ ഫ്രാഗ്മെൻറ്റിലുള്ള കാര്യങ്ങൾ ഇത്, അതായത് ആ ഒരു ഇതുണ്ടല്ലോ, രണ്ട് കണ്ടിന്യൂസ് സ്റ്റേയിലാണ് അതിൽ പറയുന്നത്. നമ്മുടെ പോസ്റ്റ് കൊളോണിയൽ ജമൈക്ക, അതായത് കൊളനൈസേഷൻ്റെ ശേഷമുള്ള ജമൈക്കയെ പറ്റിയിട്ടാണ്. അപ്പോൾ എന്താണ് ക്രിയോളൈസേഷൻ ആൻഡ് ഇൻ്റർറേഷ്യൽ മാരേജസ്, അതായത് രണ്ട് ഭാഷകളും അതുപോലെ ഇൻ്റർറേഷ്യൽ മാരേജസൊക്കെ നടന്നു കൊണ്ടിരിക്കുന്ന ആ ഒരു സമയമാണ് ഈ ഒരു സംഭവം നടക്കുന്നത് കേട്ടോ. ഇറ്റ് ഡീൽസ് വിത്ത് ദ ഇൻറ്റേർണൽ സസ്പെൻഷൻ ഓഫ് എ ജമൈക്കൻ റിഗാർഡിംഗ് റേഷ്യൽ ഇൻഫീരിയോറിറ്റി ഇൻ ഹിസ് ഹോം ലാൻഡ്. അപ്പം അദ്ദേഹത്തിൻ്റെ, അതായത് ഇവരുടെ, അത് ഈ ജമൈക്കയിലുള്ള ആളുകളുടെ ഒരു റേഷ്യൽ ഇൻഫീരിയോറിറ്റിയാണ് അദ്ദേഹം, അവരുടെ ആ ഒരു നാട്ടിൽ ഇത് വന്നോ എന്നുള്ള ആ ഒരു ആശങ്കയെ പറ്റിയിട്ടാണ് അതിൽ പറയുന്നത്. എന്നിട്ട് നമ്മുടെ നരേറ്റർ കണ്ടിട്ടുള്ള ആ കാര്യം, ആദ്യത്തെ ദിവസം വൈറ്റ് ബോയ് ബോസായിരുന്നു, മറ്റാൾ സ്ലേവായിരുന്നു പിറ്റത്തെ ദിവസം. അപ്പം നമ്മുടെ നരേറ്റർ വിചാരിച്ചു ഇങ്ങനെയൊക്കെ ആയോ,
ഇനി ഇങ്ങനെ പോയാൽ നമ്മൾ അധികകാലം ഉണ്ടാവില്ല. അതുപോലെ ഡാർക്കിനെ അവർ എന്ത് ചെയ്യും, ഡൊമിനേറ്റ് ചെയ്യും, റൂള് ചെയ്യും എന്നൊക്കെ വിചാരിച്ചു. പിറ്റത്തെ ദിവസം ആരായിരുന്നു ബോസ്? ഡാർക്ക് ബോയായിരുന്നു ബോസ്. മറ്റാളെന്തായിരുന്നു? സെർവൻ്റ് ആയിരുന്നു. അപ്പോൾ അത് നമ്മുടെ ആൾക്ക് മനസ്സിലാവണം അതൊരു ഗെയിമാണ് എന്നൊക്കെ ആ കാര്യങ്ങളൊക്കെ എഴുതാട്ട് നമ്മുടെ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് എസ്സേയിൽ പറയുന്നത്. ഇനി സെക്കൻഡ് എസ്സേയിൽ എന്താ നോക്കാം. ദ അഡൾട്ട് മൈൻഡ്സ് ആർ മോർ റേഷ്യലി പ്രെജുഡൈസ്ഡ് ദാൻ ദോസ് ഓഫ് ദ ലിറ്റിൽ വൺസ്. ഇലൂഷിഡേറ്റ് ദ സ്റ്റേറ്റ്മെൻറ്റ് വിത്ത് റെഫറൻസ് ടു ജമൈക്കൻ ഫിലിം. അതായത് നമ്മുടെ മുതിർന്നവരിലാണ് ഇങ്ങനത്തെ ചിന്തകൾ കൂടുതലും. ചിൽഡ്രൻസിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ദ അഡൾട്ട് മൈൻഡ്സിനാണ് ഇത് കൂടുതലും എന്നാണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് നമ്മൾ ഇലൂഷിയേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കാം, ദ അഡൾട്ട് മൈൻഡ്സ് ആർ ഡെഫിനറ്റ്ലി മോർ റേഷ്യലി പ്രെജുഡൈസ്ഡ് ദാൻ ദോസ് ഓഫ് ദ ലിറ്റിൽ വൺസ്. അപ്പോൾ അഡൾട്ടിനാണ് കൂടുതലും ഇങ്ങനത്തെ ഈ ഒരു വർഗ വ്യത്യാസങ്ങളെ പറ്റിയൊക്കെ കൂടുതലും മുൻവിധിയും കൺക്ലൂഷൻസുകളൊക്കെ ഉള്ളത്. ദിസ് ക്യാൻ ബി ക്ലിയർലി സീൻ ഇൻ ദ നെറേറ്റീവ് ജമൈക്കൻ ഫ്രാഗ്മെൻറ്റ് ബൈ എ എൽ ഹെൻഡ്രിക്സ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ജമൈക്കൻ ഫ്രാഗ്മെൻറ്റ്സിൽ കാണാം എന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വായിച്ചു തരാം. വൺ മോർണിംഗ് ദ നെറേറ്റർ സോ ടു ബോയ്സ് പ്ലേയിങ് ഇൻ ദ ഗാർഡൻ ഓഫ് ദ മോഡേഴ്സ് കോളേജ്. അതെ, കോട്ടേജ്. അതായത് നമ്മുടെ നെറേറ്റർ കാണുകയാണ് രണ്ട് കുട്ടികൾ കളിക്കുന്നത്. വൺ വാസ് ഫോർ ആൻഡ് അതർ വാസ് ഫൈവ്. നമ്മൾ പറഞ്ഞ ആ കാര്യങ്ങൾ തന്നെയാണ്. ബിഗ് ബോയ് എങ്ങനെയാണ് അവരുടെ ഒരു ക്യാരക്ടർ സ്കെച്ച്? സ്റ്റേഡിയാണ്, ഭയങ്കര ഡാർക്കാണ്, കോഴ്സ് ഹെയർ ആണ്, കോൾ ബ്ലാക്ക് ഐസാണ് അല്ലേ. പിന്നെ മറ്റാൾ എങ്ങനെയായിരുന്നു? വൈറ്റാണ്, ഹേസൽ ഐസ്. ഹേസൽ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ കളർ ആയിട്ടുള്ള, ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുള്ള ഐസാണ്. അതുപോലെ തന്നെ ലൈറ്റ് ബ്രൗൺ ഹെയറും ആണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ബ്ലൂ ഷർട്ടും കാക്കി പാൻസൊക്കെ ആയിരുന്നു. ഷൂസൊന്നുമില്ല, കാലിൽ മഡും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പിന്നെ പറയുന്നത് ആ അവൻ കണ്ട കാര്യം, ഫസ്റ്റ് ദിവസം മറ്റാൾ ബോസ്, മറ്റേ ഡാർക്ക് സെർവൻ്റ് ആയിരുന്നു. പിറ്റേ ദിവസം എന്താണ്, നമ്മൾ വൈറ്റ് സെർവൻറ്റും മറ്റാൾ ബോസും ആയിരുന്നു. ആ ഒരു കാര്യം ചെയ്ത അപ്പം നമ്മൾ ആര് വിചാരിച്ചു, നമ്മുടെ നെറേറ്റർ ഫസ്റ്റ് കണ്ടപ്പോൾ വിചാരിച്ചത് എന്താണ്, ഡിഡ് ദ ബ്ലാക്ക് ബോയ് തിങ്ക് ദാറ്റ് ഈവൻ ഹിസ് കൺട്രി ഓൺ ഹി ഹാഡ് ടു ഹെബേ ഒബേ ദ വൈറ്റ് ബോയ്. സ്വന്തം കൺട്രിയിലായിട്ടും വൈറ്റിനെ ഞാൻ എന്ത് ചെയ്യണം, ഒബേ ചെയ്യണോ? അതേപോലെ തന്നെ ഈ ഒരു ചെറിയ പ്രായത്തിൽ പോലും ഇവർക്ക് ഈ ഒരു പറഞ്ഞ വിവേചനത്തിനെ കുറിച്ചൊക്കെ മനസ്സിലാവോ എന്നൊക്കെയാണ്. പിന്നെ ഡിഡ് ദ വൈറ്റ് ബോയ് തിങ്ക് ദാറ്റ് ഹി വുഡ് ഡോമിനേറ്റ് ദ ബ്ലാക്ക് ബോയ് ഈവൻ വെൻ ഹി ഗ്രൂ ഓൾ. അപ്പോൾ ഇവരും ഓൾഡായാലും ഇതേപോലെ തന്നെ ഡോമിനേറ്റ് ചെയ്യോ എന്നൊക്കെ നമ്മൾ ആരാണ് ചിന്തിക്കുന്നത്? നെറേറ്ററാണ് കേട്ടോ. ഇതിൽ എന്താണ് ഇത്രയ്ക്കും ഇൻഡിഫൈനബിൾ ആയിട്ട് ഉള്ള ക്വാളിറ്റി എന്താണ് വൈറ്റിൽ ഇത്രയ്ക്ക് സുപ്രീം അതോറിറ്റി ഒക്കെ കിട്ടാൻ എന്നൊക്കെ നമ്മുടെ നെറേറ്റർ ചിന്തിക്കുകയാണ്. He thought about such things the world and his faith in his people was shaken. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ നെറേറ്റർ കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം ഇത് കണ്ടപ്പോൾ നേരെ ഓപ്പോസിറ്റാണല്ലോ കണ്ടത്. അപ്പോൾ നമ്മുടെ ആര്, നമ്മുടെ നെറേറ്ററിന് മനസ്സിലാവണം അതൊരു ഗെയിമാണ്, ഞാനും പണ്ട് കളിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നെറേറ്റർ സ്വന്തം ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്, ഒരു സ്മൈലൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതിൽ എഴുതേണ്ടത്. മറ്റു കാര്യങ്ങളൊക്കെ ആഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ആഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. താങ്ക് യു.